നമ്മൾ ഒരുപാട് പേർക്ക് ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആവണം, പക്ഷെ ഒരു ഫാഷൻ സെൻസിൽ അല്ലെങ്കിൽ ഇച്ചിരി സ്റ്റൈലൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. പക്ഷെ ഒരിക്കലും നമ്മുടെ പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വാളറ്റ് അല്ലെങ്കിൽ നമ്മുടെ പൈസ, നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അതൊന്നും നമ്മളെ സംബന്ധിക്കില്ല. എന്നാൽ അതിനുള്ള ഒരു 5 ടിപ്സ് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങളെ ഇച്ചിരി ഗുഡ് ലുക്കിംഗ് ആണെങ്കിൽ നിങ്ങളെ ഒരു ഇച്ചിരി സ്റ്റൈലിഷ് ഫാഷനബിൾ പേഴ്സൺ ആക്കാം പറ്റുന്ന 5 ടിപ്സ് കൊണ്ട് ഞാൻ വന്നെങ്കിൽ. സോ വീഡിയോ ഇൻട്രസ്റ്റ് ആണെങ്കിൽ വീഡിയോയിലോട്ട് കിടക്കുന്നതിനും എൻ്റെ പേര് അമീർ. ഇതൊരു മെൻസ് ഫാഷൻ ചാനലാണ്. നിങ്ങളുടെ ഫാഷൻ, ഗ്രൂമിങ്, സ്റ്റൈലിംഗ്, പേഴ്സണൽ ഡെവലപ്മെന്റ്, സെൽഫ് ഡെവലപ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ചാനൽ സംസാരിക്കാറ്. സോ ചാനലിലേക്ക് പുതിയതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കണ്ട് ചെറുതായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് കൊണ്ട് ഇടാൻ മറക്കണ്ട. സോ വീഡിയോയിലോട്ട് എടുക്കാം. ഒന്നാമത്തെ മിസ്റ്റേക്ക് തന്നെയാണ് നമ്മുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാശ് വേണം അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ ബ്രാൻഡഡ് ക്ലോത്ത്സ് ഇട്ടാലേ നമുക്ക് ഭയങ്കരമായിട്ട് ഇച്ചിരി റിച്ച് ലുക്ക് അല്ലെങ്കിൽ ഇച്ചിരി ലുക്ക് ആവാൻ പറ്റുമോ എന്ന് വിചാരിക്കുന്നത്. അത് തന്നെയാണ് ആദ്യത്തെ മിസ്റ്റേക്ക്. സോ ആ ഒരു മിസ്റ്റേക്ക് അവോയ്ഡ് ചെയ്യുക. ഈ സാധനം കണ്ട ഇത് റോഡ്സർ എന്ന് പറയുന്ന ബ്രാൻഡാണ്. 200 രൂപയാണ്. കണ്ട ഒരു 10, 300, 400 രൂപയുടെ ഒരു ലുക്കിലായിരിക്കുന്നത്. സോ ഈ സാധനം ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ്. സോ ഈ ടീഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. സോ ഇത് റോഡ്സ്റ്റർ എന്ന് പറയുന്ന ബ്രാൻഡാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ബ്രാൻഡാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഷൂസിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഷൂസിന്റെ ബ്രാൻഡാണ് റോഡ്സ്റ്റർ. സോ റോഡ്സ്റ്റർ ഫസ്റ്റ് ഓഫ് ഓൾ ഷൂസിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ അവർ ക്ലോത്ത്സ് ഒക്കെ ഇറക്കാൻ തുടങ്ങി. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്കിൽ കയറാം, നേരെ മിന്ത്ര ചെല്ലും, അവിടെ നിന്ന് മേടിക്കാം. അതുപോലെ അത് എങ്ങനെ ഞാൻ വാങ്ങിയെന്ന് ഞാൻ ഈ വീഡിയോ ഇതെങ്ങനെ വാങ്ങി. സത്യത്തിൽ ഇത് റോഡ്സ്റ്റർ 200 രൂപയ്ക്കോ 300 രൂപയ്ക്കോ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. കുറച്ച് അഫോർഡബിൾ ബ്രാൻഡാണ്, എന്നാലും കുറച്ച് പ്രൈസ് ഒരു മീഡിയം പ്രൈസി ഉള്ളതായിട്ടുള്ള ബ്രാൻഡാണ്. സോ ഞാൻ ഇത് എങ്ങനെ വാങ്ങി 200, 300 രൂപയാണെന്ന് തോന്നുന്നു, 300, 200 രൂപയാണെന്നാണ് തോന്നുന്നത് വാങ്ങിയപ്പം. സോ അത് എങ്ങനെ ഞാൻ ഈ റേഞ്ചിൽ വാങ്ങി എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫുള്ള് വീഡിയോ കണ്ടേ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പർച്ചേസ് ഓൺലൈൻ. നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾ അടുത്തുള്ള മെൻസ് വെയറിൽ പോവുക, അവരെഴുതിയിരിക്കുന്നത് 1000 രൂപ വെട്ടിക്കളുടെ ഡിസ്കൗണ്ട്, 900 രൂപ, 100 രൂപ കുറച്ച് ഓടിപ്പോയി ജീൻസ് മേടിക്കും, അല്ലെങ്കിൽ വെട്ടി കുറച്ച് 800 രൂപ ഓടിപ്പോയി ജീൻസ് മേടിക്കും. ഒരിക്കലും ചെയ്യരുത്. ഇവർക്ക് ന്യൂഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ 200 രൂപയ്ക്ക് 300 രൂപയ്ക്ക് കിട്ടുന്ന പാൻറ്റായിരിക്കും ഇവർ ഇവിടെ കൊണ്ടിട്ട് 1000 രൂപയ്ക്ക് വയ്ക്കുന്നത്. സോ നിങ്ങൾക്ക് അഥവാ മെൻസ് വെയറിൽ മാത്രമാണ് താല്പര്യമാണെങ്കിൽ സോ അവിടെ പോയി മേടിക്കുക. നിങ്ങൾ അത്രയ്ക്ക് ഫ്രീ കടിച്ച് നടക്കത്തോളം അവിടെ പോയി മേടിക്കും. നിങ്ങൾ ഇച്ചിരി ക്ലാസി, മോഡേൺ, സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല ബ്രാൻഡുകൾ പോയി മേടിക്കും. മാക്സ്, റിലയൻസ്, അങ്ങനെ പീറ്റർ ഇംഗ്ലണ്ട്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളാണ്. ഭയങ്കരമായിട്ട് ബ്രാൻഡ് ഷോറൂംസ് ആണ്. സോ അവിടെയൊക്കെ ഒരുപാട് ഡിസ്കൗണ്ട് ഒന്നും കാണില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നേരെ ഓൺലൈനിൽ പോവുക. ഇതേ സെയിം ബ്രാൻഡുകൾ തന്നെ ഓൺലൈനിൽ നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടും. കാരണം മിഡിൽ മാൻ ഇല്ല, അല്ലെങ്കിൽ കമ്മീഷൻ അടിക്കുന്ന ടീമില്ല. നേരെ ഡീലറിൽ നിന്ന് നമുക്ക് തന്നെ കിട്ടുന്നതാണ്. അങ്ങനെ പക്ഷെ മേടിക്കുമ്പോൾ സൂക്ഷിച്ച് മേടിക്കാൻ തട്ടിപ്പുകൾ ഒരുപാട്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഡാമേജ് ബ്രാൻഡഡ് ക്ലോത്ത്സ്. ഇപ്പം നമ്മുടെ കൊല്ലത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ അറിയാം, ചിന്നക്കട ആ ബസ് സ്റ്റാൻഡിന്റെ ഏരിയയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കടകളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഒരുപാട് ഷർട്ടൊക്കെ കാണും, പീറ്റർ ഇംഗ്ലണ്ട്, ലീവിസ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ കാണും. സോ ഇത്രയും ചെറിയ തുണിക്കടയിൽ അതെന്താ അങ്ങനെ വന്നതെന്ന് നമ്മളറിയും. ചിലപ്പോൾ തട്ടിപ്പിക്കും, കോപ്പി ആയിരിക്കും എന്നൊരു തോന്നലും. അല്ല, നമ്മൾ ഈ ബ്രാൻഡ് ഷർട്ടുകൾക്ക് അവർ ചിലപ്പോൾ ചെറിയ ഡാമേജുകൾ വരും. ചിലപ്പം അവര് തയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അത് ജസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഇപ്പം ചെറുതായിട്ട് ബട്ടൺ പൊട്ടിപ്പോ അല്ലെങ്കിൽ ബട്ടൺ പോയി, അല്ലെങ്കിൽ കൈ ചെറുതായിട്ടൊന്ന് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ സൈഡ് ഇച്ചിരി ഇറങ്ങി കിടക്കുന്ന, ഉടുപ്പ് ചെറിയ ടൈറ്റ്, കറക്റ്റ് അളവിൽ അല്ല വന്നേക്കുന്നത്. ഇങ്ങനത്തെ ഷർട്ടുകളൊക്കെ ഈ കമ്പനി ഡയറക്റ്റിന് അന്ന് ചീപ്പ് വിലയ്ക്ക്, കുറഞ്ഞ വിലയ്ക്ക് കുറച്ച് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വിറ്റു കൊടുക്കും, കൊച്ചു കടകൾക്ക് വിൽക്കും. അതേപോലെ അങ്ങനത്തെ ബ്രാൻഡ് ക്ലോത്ത്സ് തന്നെ അങ്ങനത്തെ ബ്രാൻഡ് ഷർട്ടും പാൻറ്റൊക്കെയാണ് ഈ കൊച്ചു കടയിൽ വന്നെത്തുന്നത്. സോ അവര് ചുരുങ്ങിയ വില, ഈ ബ്രാൻഡ് ക്ലോത്ത്സ് തന്നെ ചുരുങ്ങിയ വിലയിൽ വിൽക്കാൻ തുടങ്ങും. ചിലപ്പോൾ മൈന്യൂട്ട് മിസ്റ്റേക്ക് ആയിരിക്കും, ചിലപ്പോൾ ബട്ടൺ പൊട്ടിയായിരിക്കും, ചിലപ്പോൾ പോക്കറ്റിന്റെ ഒരു അറ്റച്ചിരി കീറിയിരിക്കും. അതൊക്കെ ആയിരിക്കും അതിന്റെ മിസ്റ്റേക്ക്. ബ്രാൻഡഡ് ക്ലോത്ത്സ് തന്നെ ജസ്റ്റ് ഒരു 10 രൂപ കൊടുത്ത് അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ബട്ടൺ ഫിക്സ് ചെയ്ത് എടുക്കാന്നേ ഉള്ളു. അത്രയ്ക്കും ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്സ് അല്ല, വലിയ കീറി കിടക്കുന്ന മിസ്റ്റേക്ക് ഒക്കെ ആണെങ്കിൽ അത് ആരും മേടിക്കാൻ പോകണമെന്നില്ല. നമുക്ക് അറിയാൻ പോലും പറ്റാത്ത മിസ്റ്റേക്സുകളായിരിക്കും. സോ അങ്ങനത്തെ ചെറിയ മിസ്റ്റേക്ക് പറ്റിയ ബ്രാൻഡഡ് ക്ലോത്ത്സ് കൊച്ചു കടകളിൽ കാണും. അവിടെ പോയി വാങ്ങാൻ ശ്രമിക്കുക. അതാവുമ്പോൾ ബ്രാൻഡിങ് കിട്ടും, പൈസയും ലാഭം, ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഡു ഓൾട്ടർനേറ്റീവ്സ്. ഞാൻ എന്നെ ഷൂസ് വീഡിയോ, ബെസ്റ്റ് സ്നീക്കേഴ്സ് ഫോർ മെൻ, ബെസ്റ്റ് വൈറ്റ് സ്നീക്കേഴ്സ് ഫോർ മെൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ ബെസ്റ്റ് സ്നീക്കേഴ്സ് ഫോർ മെൻ എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാന്ന് കയറി കാണാൻ ലിങ്ക് നമ്മൾ ഇട്ടേക്കാം. സോ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഓൾട്ടർനേറ്റീവ്സ്
ഇപ്പോൾ ഒരു ഷൂ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഷൂവിൻ്റെ കോൺവേഴ്സ് ഷൂ പ്രൈസിയാണ്, ക്വാളിറ്റിയാണ്. ക്വാളിറ്റി കൂടുതലാണെങ്കിൽ ഭയങ്കര പ്രൈസും കൂടിയ ബ്രാൻഡാണ്. സോ അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതേ സെയിം കോൺവേഴ്സ് ലുക്കിൽ തന്നെ ഉള്ള ഷൂസ് സിമ്പിൾ എന്ന് പറയുന്ന ഒരു ആമസോൺ ബ്രാൻഡ് ഇറക്കിയിട്ടുണ്ട്. അതേ സെയിം ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും, നല്ല ക്വാളിറ്റി ആയിരിക്കും, പ്രൈസ് വെച്ചാൽ നല്ല ഡിഫറൻസ് ആണ്, ഭയങ്കര അഫോർഡബിളും ആയിരിക്കും സിമ്പിൾ എന്ന് പറയുന്ന ബ്രാൻഡ്. കണ്ടാൽ കറക്റ്റ് കോൺവേഴ്സ് ആണെങ്കിൽ ഇരിക്കും, പക്ഷെ കോൺവേഴ്സ് അല്ല. ഒറ്റനോട്ടത്തിൽ കോൺവേഴ്സ് സൂക്ഷിച്ച് നോക്കിയാൽ സിമ്പിൾ, അതാണ് ഇതിന്റെ വ്യത്യാസം. സോ ഓൾട്ടർനേറ്റീവ്സിലോട്ട് മാറ്റുക, അതാകുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള ലുക്കും കിട്ടും. സോ അത് ട്രൈ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ ബ്രാൻഡ് തന്നെ മേടിക്കത്തുള്ളൂ, കോൺവേഴ്സ് തന്നെ മേടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്ന കൂടിയ ബ്രാൻഡേ മേടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ന് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. നിങ്ങൾക്ക് പോക്കറ്റ് ഒതുങ്ങുന്ന കാര്യമില്ല. മറ്റൊരാളെ ഇംപ്രസ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഇല്ലാത്ത പൈസ കൊടുത്ത് മറ്റൊരാളെ ഇംപ്രസ് ചെയ്യുന്നത് അത് ഒരു ഫാഷൻ സെൻസിൽ എല്ലാവരും കാണില്ല, അതൊരു പൊട്ട മണ്ടത്തരമായിട്ട് എല്ലാവരും കാണും. അഞ്ചാമത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടിപ്പ് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഷർട്ട് വാങ്ങി എങ്ങനെ ഞാൻ ഒരു ഡെനം ജാക്കറ്റ്, എൻ്റെ ഒരേ ഒരു ഡെനം ജാക്കറ്റ് ഉള്ളൂ, അതിനെ എങ്ങനെ വാങ്ങി, ഈ ഒരു ഷർട്ടും ആ ഒരു ഡെനം ജാക്കറ്റും കൂടി ഞാൻ 1000 rupees ഉള്ളിലാണ് വാങ്ങി, 1000 രൂപയ്ക്ക് ഉള്ളിലാണ് വാങ്ങി. ഒരിക്കലും ഒരു ജാക്കറ്റ് ഇങ്ങനെ ഒരു ജാക്കറ്റ് മിന്ത്രയിൽ നിന്ന് 1000 രൂപയ്ക്ക് കിട്ടുമോ? നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മിന്ത്ര എന്നൊക്കെ ഷോപ്പ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും അങ്ങനെ കിട്ടുമോ ഇല്ലയോ എന്ന്. ഈ ജാക്കറ്റും ടീഷർട്ടും ഉൾപ്പെടെ 1000 രൂപയ്ക്ക് ഞാൻ വാങ്ങി. അതെങ്ങനെ വാങ്ങിയെന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ ഇപ്പം ഒരു ഷോപ്പിംഗ് ലിസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ സേവ് ചെയ്യുക. ഇപ്പൊ ഡെയിലി 50 ആവട്ടെ 10 ആവട്ടെ 20 30 എത്ര ആവട്ടെ നിങ്ങൾ സേവ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പൊ ഫാഷനബിൾ സെൻസ് നിങ്ങളെ വാർഡ്രോബ് ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ സേവ് ചെയ്തേ പറ്റൂ. അത് സേവ് ചെയ്യുക. എന്നിട്ട് വർഷ അവസാനം എൻഡ് ഓഫ് സീസൺ സെയിൽ വരും. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ ഓണം സീസൺ സെയിൽ വരും. ഓണം സീസൺ സെയിൽ വരുമോ എന്ന് എനിക്കറിയില്ല. ക്രിസ്മസ് ടൈമിൽ വരും, പിന്നെ ബ്ലാക്ക് ഫ്രൈഡേ സെയിൽസ് വരും, ദിവാലി സെയിൽസ് വരും, അങ്ങനെ ഒരുപാട് സെയിൽസ് വരും. ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് പറഞ്ഞാൽ എൻഡ് ഓഫ് സീസൺ സെയിൽ. ഈ ഒരു വർഷാവസാനം ആകുമ്പോൾ അവർ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാനായിട്ട് അവർ എൻഡ് ഓഫ് സീസൺ സെയിൽ നടത്തും. എത്രയും ചെറിയ ഡിസ്കൗണ്ടിൽ അവർ സ്റ്റോക്ക് എല്ലാം ക്ലിയർ ചെയ്യാൻ നോക്കും. സോ ആ ഒരു ടൈമിൽ നിങ്ങളൊരു 10-15,000 രൂപ, അപ്പം ഒരു വർഷം കൊണ്ട് നിങ്ങൾ 10-15,000 രൂപ, ഒരു 20-30 രൂപ വെച്ച് പോട്ട് മാസം എല്ലാം കൂടി ചുരുക്കി കൂടി ഒരു 500 രൂപ കിട്ടിയാൽ പോലും 10 മാസം ആകുമ്പോൾ 5000 രൂപയായിരിക്കും. ആ 5000 രൂപ വെച്ച് നിങ്ങൾക്ക് എത്രത്തോളം നല്ല ഔട്ട്ഫിറ്റ്സ് മേടിക്കാൻ കിട്ടും. എൻ്റെ സീസൺ സെയിലിൽ ഒരു 4-5 ഔട്ട്ഫിറ്റെങ്കിലും നിങ്ങൾക്ക് ഈ 5000 രൂപയ്ക്ക് മേടിക്കാൻ പറ്റും. 1000 രൂപ വെച്ച് നോക്കുമ്പോൾ ഒരു 5000 രൂപയ്ക്ക് ഒരു മാക്സിമം ഒരു 4-5 ഔട്ട്ഫിറ്റ്സ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. സോ അതാണ് ഞാൻ പറയുന്നത് എൻഡ് ഓഫ് സീസൺ സെയിൽ. അതും ഓൺലൈൻ സെയിലിലും മാത്രം കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ആണ്. അത് ട്രൈ ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഈ എക്സ്റ്റെൻഡ് വരെ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോ 2 ദിവസം എങ്ങനെയാണോ പ്ലീസ്. പോണതിന് മുമ്പേ എന്നെ ഇത്രയും ഈ 350 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഡെയിലി ഒരു 1-2 3 അല്ലെങ്കിൽ 1-2 സബ്സ്ക്രൈബേഴ്സ് എഴുതാൻ വെച്ചാണ് വരുന്നത്. സോ അത് ഓക്കെ, സ്ലോ ഗ്രോത്ത് ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. സോ താങ്ക് യു ഫോർ സപ്പോർട്ടിങ്. സോ അടുത്ത വീഡിയോ 2 ദിവസം എങ്ങനെയാണോ പ്ലീസ്.